ഹലോ ഗായ്സ്, വെൽക്കം എൻ്റെ ചാനലായ ഗെയിം ബോട്ട്സ് എന്ന ചാനലിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമില്ല, നമ്മൾ യൂറോ ട്രക്ക് സിമുലേറ്ററിനകത്ത് ഒരു പുതിയൊരു ലോറി എടുക്കാൻ പോവുകയാണ് ഞാൻ ഇന്ന്. അപ്പം നമ്മൾ കറൻ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രക്ക് എന്ന് വെച്ചാൽ മാൻഡയാണ്. അപ്പം ഇതിപ്പോൾ മേടിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കിടിലൊരു ട്രക്ക് കൂടെ നമ്മൾ മേടിക്കാൻ പോവുകയാണ്. അപ്പം മെർസിഡസ് ബെൻസിൻ്റെ ഒരു കിടിലൻ ട്രക്ക് ഇതിനകത്ത് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി സബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മളെ മാൻ്റെ ട്രക്കിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ. ഒരാൾക്ക് കിടക്കാനുള്ള സ്പേസ് ബാക്കിലുണ്ട്, പിന്നെ ഒരു സീറ്റ് കൂടെ ഉണ്ട്, 2 സീറ്റാണ് ഫ്രണ്ടിലുള്ളത്. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ ഇനി ഇതിനെക്കുറിച്ച് ഈ വെഹിക്കിളിനെ കുറിച്ച് ട്രക്കിനെ കുറിച്ചൊന്നും അധികം പറയാനൊന്നും അറിയത്തില്ല. എന്തായാലും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ ഓക്കെ, ബ്രേക്കൊക്കെ സെറ്റാണ്, സെറ്റ് ബ്രേക്കാണ്. അപ്പം ഇതിനകത്ത് എന്തായാലും നമ്മൾ ഒരു മോഡ് ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കേരള മാപ്പിൻ്റെ ഒരു മോഡ് ആഡ് ചെയ്തപ്പോൾ ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും അതിൻ്റെ ലാഗ് ഫിക്സിങ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്നാലും എനിക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഞാൻ ട്രക്കും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ ട്രക്കും ലോറി എല്ലാം ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ദോസ്തും പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ട്രക്കും വലിയ ട്രക്ക് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇവിടെ നിർത്താൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മൾ ബെൻസ് മേടിക്കാൻ അങ്ങോട്ട് പോകാം, ബെൻസ് ട്രക്ക്. ഓക്കെ, അപ്പം സെറ്റ് ട്രക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റവും വില കൂടി തന്നെ ഇതിനകത്ത് മേടിക്കാൻ നോക്കാം. അപ്പോൾ സെറ്റ് ഗെയിമാണ്, തീർച്ചയായിട്ടും എല്ലാവരും കളിക്കേണ്ട ഗെയിം തന്നെയാണിത്. അപ്പോൾ 4GB RAM ഉള്ളവർക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. അത്യാവശ്യം നല്ല ഒരു ഹൈ ഗ്രാഫിക്സും മീഡിയം ഗ്രാഫിക്സൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും. ഇത് ഞാൻ ഇപ്പോൾ ഹൈ ഗ്രാഫിക്സിലാണ് ഇട്ടേക്കുന്നത്, ലാഗും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ മെർസിഡസ്-ബെൻസിൻ്റെ ട്രക്ക് ഡീലേഴ്സിലോട്ടാണ് പോകുന്നത്. അപ്പം ഇതാണ് ബെൻസിൻ്റെ. ഓക്കെ, നമ്മൾ ഏതെങ്കിലും സെലക്ട് ചെയ്യാൻ, എന്നിട്ട് വിസിറ്റ് സെലക്റ്റഡ് ഡീലേഴ്സിന് കൊടുക്കാം. അപ്പം ഇതാണ് ഫസ്റ്റ് ട്രക്ക് വരുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം കുറവാണ്. ഇതാണ് ഫസ്റ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സും അതേപോലെ കുറവായിരിക്കും. അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുമ്പം ഫീച്ചേഴ്സും കൂടും, അതിൻ്റെ വിലയും കൂടും. അപ്പം ഇതൊക്കെ വലിയ ട്രക്കാണ് ഗൈസ്. അപ്പം നമ്മൾ ഇതാണ് മേടിക്കാൻ പോകുന്നത്. ഏറ്റവും വില കൂടിയ ട്രക്കാണ് മെർസിഡസ്-ബെൻസിൻ്റെ. ഇതിനകത്ത് യൂറോ ട്രക്ക് സിമുലേറ്ററിനകത്ത് അത്യാവശ്യം നല്ല വില കൂടിയ ട്രക്കുകളൊന്നാണ് നമ്മളെ മെർസിഡസ്-ബെൻസിൻ്റെ ഈ മോഡൽ ട്രക്ക്. അപ്പം സെറ്റാണ്. അപ്പോൾ അത്യാവശ്യം വലിയ ട്രക്കാണ്, നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മൾ ഇവിടെ ബൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാരേജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പോകണം ഗൈസ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഗ്യാരേജ് നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് ഇവിടെ പർച്ചേസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇതാണ് നമ്മളെ ട്രക്കിൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ 2 പേർക്ക് കിടക്കാൻ നല്ല സുഖമായിട്ട്. ബാക്കി പിന്നെന്ന് വെച്ചാൽ നല്ലൊരു സെറ്റ് ഇൻറ്റീരിയറാണ് ഉള്ള നമ്മളെ ബെൻസിൻ്റെ കാര്യങ്ങളൊക്കെ ലോഗൊക്കെ ഉണ്ട്. മാത്രമല്ല സെറ്റാണ്, സ്റ്റിയറിംഗ് വീലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല ഡീറ്റെയിൽ ആയി ഈ വണ്ടിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ എക്സ്റ്റീരിയർ എന്ന് വെച്ചാൽ. അപ്പോൾ കിടിലൻ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലൈറ്റൊക്കെ സെറ്റ് പൊളി ലുക്കാണ് ഗൈസ്, നല്ല ലുക്കാണ്. അപ്പം ഇതാണ് മെർസിഡസ്-ബെൻസിൻ്റെ ഷോറൂമിലാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ സെറ്റാണ്. അപ്പോൾ എന്തായാലും നല്ല ഗെയിമാണ്, എല്ലാവരും കളിക്കേണ്ട ഗെയിം തന്നെയാണ്. 8GB RAM ഒക്കെ ഉള്ളവർക്ക് നല്ല സ്മൂത്തായിട്ട് കളിക്കാം. മാത്രമല്ല 4GB ഗ്രാഫിക്സ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ കിടിലുമായിട്ട് കളിക്കാം. അൾട്രാ ഗ്രാഫിക്സ് ഇട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് നമ്മളെ യൂറോ ട്രക്ക് സിമുലേറ്റർ 2 എന്നുള്ളത്. അപ്പോൾ സെറ്റാണ് ഗെയിമാണെന്ന് ചിലപ്പോൾ പറയത്തുമില്ല, അത്രയ്ക്ക് ഗ്രാഫിക്സ് ആണ്. നിങ്ങൾ RTX ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പൊളിക്കും ഗൈസ്. അപ്പോൾ സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ എന്തായാലും നല്ല വണ്ടിയാണ്, നല്ല കാര്യങ്ങൾ, സ്പീഡും കാര്യങ്ങളും നല്ല മറ്റേ ട്രക്കിനെ കാട്ടിച്ചൂടെ സ്പീഡും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിക്കുന്നുണ്ട് ഈ വണ്ടിക്കകത്ത്. അപ്പം അതാണ് നമ്മളെ ഒരു ലോറിയുടെ മോഡ് ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മളെ ഇടത്തെ സൈഡിൽ കാണുന്നത്. ഓക്കെ, നമ്മൾ ആ ഒരു മോഡും പിന്നെ വണ്ടിയുടെ 2-3 മോഡ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ KSRTCയുടെ ഒരു ഗെയിം പ്ലേയുടെ അതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണും ഗൈസ്. അപ്പം ഓക്കെ, വേറെ വണ്ടിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും സെറ്റാണ് ഗൈസ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പോയി ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സെറ്റ് എക്സ്റ്റീരിയർ ആണുള്ളത്. എനിക്ക് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മൾ 4GB RAM മിനിമം എന്ന് പറയുന്നെങ്കിൽ ചില ഗെയിമൊക്കെ നമുക്ക് കളിക്കാൻ ഭയങ്കര ലാഗായിരിക്കും. കുറേ അങ്ങനെ ഇഷ്ടംപോലെ ഗെയിമുണ്ട് ഞാൻ കളിച്ചത്, അപ്പോൾ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പം ഈ ഗെയിമിൽ അങ്ങനെ ഒരു വിഷയമില്ല ഗൈസ്. 4GB RAM ആണെങ്കിലും അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഹൈ ഗ്രാഫിക്സിലൊക്കെ ഇട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. 2GB ഗ്രാഫിക്സ് മിനിമം വേണം, അതാണ് ഇതിനകത്ത് ഒരു പ്രത്യേകത എന്നുള്ളത്.
അപ്പോൾ 4GB ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിടിലമായിട്ട് കളിക്കാം ഗൈസ്. അപ്പോൾ സെറ്റാണെല്ലാം. അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുള്ള എല്ലാ വീഡിയോ ഞാൻ നമ്മളെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പം എല്ലാം നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ സെറ്റ് വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്തായാലും പൊളിയാണ്. അപ്പം ഓക്കെ, ഇതാണ് നമ്മളെ ക്യാമറ വ്യൂ ഒക്കെ ജസ്റ്റ് മാറ്റി നോക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും സെറ്റാണ് ഗൈസ്, സെറ്റ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ KSRTC മോഡൊക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പോൾ സബ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. നല്ല സെറ്റ് മാപ്പൊക്കെ നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ്, റോഡൊക്കെ സെറ്റാണ്. മഴയാണ് ഗൈസ്, നമ്മൾ നല്ല മഴയായെന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് മഴ തോന്നുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അവിടെ ലോറിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പതുക്കെ പോവാം. ഓക്കെ, നല്ല ബ്രേക്ക് ഉണ്ട് ഗൈസ്, നല്ല ബ്രേക്ക് ഉണ്ട്. നമ്മൾ പക്ഷേ അത് പാർക്കിംഗ് ബ്രേക്ക് കൂടെ പിടിച്ചുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നിന്നത്, അല്ലെങ്കിൽ ആ വണ്ടി പോയി ഇടിച്ചേനെ ഗൈസ്, ഉറപ്പായിരുന്നു. അത് ചില വണ്ടിക്കകത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നേരെ നിൽക്കണമെന്നില്ല. ഈ വണ്ടി നല്ല സെറ്റാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. സെറ്റ് ഗെയിമാണ്. അപ്പം ഓക്കെ, നല്ല മഴയാണ് ഗൈസ്, സെറ്റ്, നല്ല റോഡും കാര്യങ്ങളെല്ലാം പൊളിയാണ്. നമുക്ക് നേരെ പോവാം ഗൈസ്, നേരെ പോവാം. വളഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ചെറിയ വഴിയാണ് ഗൈസ്. അപ്പോൾ വളഞ്ഞു പോകാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ മറക്കല് ഗൈസ്. പുതിയ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ ഗൈസ്.